ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ. സുശ്രാത ഗോവിന്ദ മന്ദിര സ്കൂൾ മംഗളൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ഓം അജ്ഞാനതിഭ്രാന്തസ്യ അനനാശനാശലാഭ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തിശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷേണം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. शिल प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी हरि रिपो. हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्या मदानंदा नमस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ഷഷ്ഠ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 52. രണ്ടു ദിവസമായി മാധവേന്ദ്രപുരിയുടെ തിരുവാതിഥിയും ഇന്നലെ ഗൗരവപൂർണിമയോടനുബന്ധിച്ചുള്ള ക്ലാസ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ 2 ദിവസമായി എടുക്കാത്ത അല്ലെ. അവസാനമായിട്ട് നമ്മൾ 51-ാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിന് അടിമപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്നതും അതിനനുസരിച്ചിട്ടുള്ള ശരീരം പിന്നീട് ലഭിക്കുന്നതും ഒക്കെയാണ് വിവരിക്കുന്നുണ്ടായത്. നമുക്ക് 52-ാമത്തെ ശ്ലോകത്തിലേക്ക് കിടക്കാം. മാതാജി സ്ക്രീന് കാണല്ലേ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം ബ്രജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോ അജിത ഷഡ്വർഗോ നേചൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ദേഹ്യജ്ഞോ അജിത ഷഡ്വർഗോ നേചൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമാണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. ദേഹജ്ഞോ അജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കർമാണി കോശകാരൈവാത്മാനം കർമാണാച്ഛാദ്യ മുഹ്യതി ദേഹജ്ഞോ അജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാരൈവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞാജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ മാതാജി. ഓക്കെ. മാലതി ശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞാജിത ഷഡ്വർഗ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹജ്ഞോ അജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണ്യച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോ അജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണ ആച്ഛാദ്യമുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. യജ്ഞോജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശാകാര ഇവാത്മാനം കർമ്മണാചാര്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സിക്ക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദേഹജ്ഞോജിത അംശിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമാണ്യ അച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹേജ്ഞോ അജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹജ്ഞോ അജിത ഷഡ്വർഗോ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹേജ്ഞോ ജിഷഡ്വർഗേ നേച്ഛൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞാതിത ഷഡ്വർഗോ നേച്ചൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണ അച്ചാദ്യമുച്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷജി മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോജിത ഷഡ്വർഗോ നേച്ചൻ കർമാണി കാര്യത്തെ കോശാകാര ഇവാത്മാനം കർമ്മണാചാധ്യമുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞേ അതിദശദ്വർഗേ നേറ്റം കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണാചാദ്യ മുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോജിതം ഷഡ്വർഗോ നേചൻ കർമാണി കാര്യത്തെ കോശകാര ഇവാത്മാനം കർമ്മണാച്ഛാദ്യമുഹ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോ അജിത ഷഡ്വർഗോ നേച്ചൻ കർമാണി കാര്യതേ കോശകാരൈവാത്മാനം കർമ്മണാച്ഛാദ്യമുച്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി അൺമ്യൂട്ട് ചെയ്തു. വത്സല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹ്യജ്ഞോജിത ഷഡ്വർഗോ നേച്ചൻ കർമാണി കാര്യതേ കോശകാരാം കർമ്മണ ആചാദ്യമുഹ്യതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബേശിദ്ദി ദസ് മാതാജി ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേഹേജ്ഞോ അജിത ഷഡ്വർഗോ നേച്ചൻ കർമാണി കാര്യതേ കോശകാര ഇവാത്മാനം കർമ്മണ അച്ഛാദ്യമുഖ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം വെച്ചാലോ നമുക്ക് പ്രഥനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശരി. സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയാത്ത വിഡ്ഢിയായ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ പ്രേരണക്ക് വശംവദനായി തന്റെ ഇച്ഛകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുവാൻ നിർബന്ധിതനാകുന്നു. സ്വന്തം ഉമിനീർ കൊണ്ട് പുറന്തോടുണ്ടാക്കി ഒരിക്കലും പുറത്തു കടക്കാൻ കഴിയാത്ത വിധം അതിന്റെ കുരുക്കിൽ അകപ്പെട്ടു പോകുന്ന ഒരു പട്ടുനൂൽ പുഴുവിനെ പോലെയാണ് അവൻ. ജീവസത്ത അവന്റെ ഫലവച്ഛാ കർമ്മങ്ങളുടെ ഒരു വലയം സൃഷ്ടിച്ച് ഒരിക്കലും സ്വയം മോചിപ്പിക്കുവാൻ കഴിയാത്ത വിധം അതിൽ കുരുങ്ങുന്നു. അപ്രകാരം അവൻ എപ്പോഴും സംഭ്രാന്തനാവുകയും ആവർത്തിച്ച് മരിക്കുകയും ചെയ്യുന്നു. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു മുമ്പ് വിശദീകരിച്ചതുപോലെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രേരണ വളരെ ശക്തമാണ്. നാനാതരം ഫലകാംക്ഷ കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്ന ജീവസത്ത സ്വന്തം ഉമിനീർ കൊണ്ട് പുറന്തോടുണ്ടാക്കി ഒരിക്കലും പുറത്തു കടക്കാൻ കഴിയാത്ത വിധം അതിന്റെ കുരുക്കിൽ അകപ്പെട്ടു പോകുന്ന പട്ടുനൂൽ പുഴുവിനെ പോലെയാണ്. പരമദിവോത്തപുരുഷനായ ഭഗവാനാൽ സഹായിക്കപ്പെടാത്ത പക്ഷം അവന് മോചനം ദുഷ്കരമാണ്. പ്രഭുപാദ് കി ജയ്. 53-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതുതിഷ്ഠാത്യ അകർമ്മകൃത് കാര്യദേഹ്യവശ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്
न हि कश्चित् क्षणमपि जातु तिष्ठत्य अकर्मकृत् കാര്യതേ ഹൃവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലും. ഇവിടെ ഒന്നാമത്തെ ലൈനില് ജാതു തിഷ്ഠത്യ അകർമ്മകൃത് എന്നാണ് കേട്ടോ. അത് കൂട്ടി എഴുതിയപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് അകർമ്മകൃത് എന്ന് തന്നെ വായിക്കുക. ശോഭ വിജയമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഓ നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതോത്തിഷ്ഠത് അകർമ്മകൃത് കാര്യദേഹി അവശ്യ കർമ്മ കുടേ സ്വാഭാവിക ബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതോ തിഷ്ഠത്യ അകർമ്മകൃത് കാര്യതേ ഹൃവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ അകർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമഭി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാരി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത് കർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണേ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രത്ന ശശിധര മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ അകർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമായസ്നാനൻ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മഗുണൈഃ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യാകർമ്മകൃത് കാര്യദേഹവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹ്യവശഃ കർമ്മ ഗുണൈ സ്വാഭാവികൈർബലാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ഒരു ജീവസത്തേക്കും ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതെ കഴിഞ്ഞുകൂടാനാവില്ല. ഒരുവന് അവന്റെ സ്വാഭാവികമായ പ്രവണത പ്രകാരം ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ച് നിർബന്ധമായും കർമ്മം അനുഷ്ഠിക്കണം. എന്തുകൊണ്ടെന്നാൽ ഈ സ്വാഭാവിക പ്രവണത ഒരു പ്രത്യേക രീതിയിൽ കർമ്മം ചെയ്യുവാൻ അവനെ നിർബന്ധിതനാക്കുന്നു. ഭാവാർത്ഥം സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ഒരുവന്റെ സ്വാഭാവികമായ മനോഭാവമാണ് കർമ്മത്തിലെ ഏറ്റവും പ്രധാന ഘടകം. ജീവസത്ത ഈശ്വരന്റെ ശാശ്വത സേവകനാകിയാൽ സേവനം ചെയ്യുക എന്നതാണ് അവന്റെ സ്വാഭാവികമായ പ്രവണത. സേവനം ചെയ്യേണ്ടുന്ന അവൻ പക്ഷെ പരമോന്നത ഭഗവാനുമായുള്ള തന്റെ ബന്ധം വിസ്മരിക്കുന്നത് മൂലം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് കീഴിൽ സ്ഥിതി, സമത്വം, മാനുഷികത, ജീവകാരുണ്യം ആദിയായ പേരുകളിൽ വിവിധ രീതികളിലുള്ള സേവനങ്ങൾ സ്വയം സൃഷ്ടിച്ച് നടത്തുന്നു. അങ്ങനെ തന്നെ ആയാലും ഒരുവൻ ഭഗവത്ഗീത സൂക്തങ്ങളിൽ ഉണർവുണ്ടായി വിവിധ പേരുകളിൽ ഭൗതിക സേവനം നടത്തുന്നതിനുള്ള എല്ലാ പ്രവണതകളും ഉപേക്ഷിച്ച് തനിക്കായി സേവനം ചെയ്യണമെന്ന പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കണം. ഒരുവന്റെ യഥാർത്ഥ പ്രകൃതം ആധ്യാത്മികമായതിനാൽ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുവാനാണ് അവന്റെ സ്വാഭാവികമായ പ്രവണത. താൻ മൗലികമായ ആത്മാവാകിയാൽ ആത്മീയ പ്രവണതകളെ അനുസരിക്കുകയും ഭൗതിക പ്രവണതകളിലേക്ക് വലിച്ചിഴക്കപ്പെടാതെ സ്വയം സൂക്ഷിക്കുകയും ചെയ്യുക എന്നത് മനസ്സിലാക്കുകയാണ് ഒരു മനുഷ്യജീവിയുടെ കർത്തവ്യം. അതിനാൽ ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഇങ്ങനെ പാടി: നീച്ചെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഭൗതിക ശക്തിയുടെ തരംഗങ്ങളാൽ വഹിക്കപ്പെടുകയും അനേകം ദുഃഖാവസ്ഥകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ നിങ്ങൾ ഭൗതിക പ്രകൃതിയുടെ തിരമാലകളിൽ മുങ്ങിത്താഴുന്നു, ചിലപ്പോൾ സമുദ്രത്തിലെ ഒരു നീന്തൽക്കാരനെ പോലെ ഭൗതിക പ്രകൃതിയുടെ തിരമാലകളാൽ അമ്മാനമാടപ്പെടുന്നു. ഭക്തി വിനോദ് ഠാക്കൂർ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ മായയുടെ തിരമാലകളാൽ അടിച്ചു തകർക്കപ്പെടുന്ന ഈ മനോഭാവം താൻ ശാശ്വതമായി കൃഷ്ണദാസനാണെന്ന്, കൃഷ്ണന്റെ സേവകനാണെന്ന് ജീവസത്ത മനസ്സിലാക്കുമ്പോൾ അവൻ അവന്റെ മൗലികമായ സ്വാഭാവികമായ, അതായത് ആത്മീയമായ മനോഭാവത്തിലേക്ക് മാറും. ജീവകൃഷ്ണദാസായി വിശ്വാസ കർലെത ആര ദുഃഖാനായി. വിവിധ നാമങ്ങളിൽ മായയെ സേവിക്കുന്നതിന് പകരം ഒരുവൻ അവന്റെ സേവന മനോഭാവം പരമോന്നതനായ ഭഗവാന്റെ നേർക്ക് തിരിച്ചുവിടുമ്പോൾ അവൻ സുരക്ഷിതനായി തീരും. അവന് കൂടുതൽ പ്രയാസങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഒരുവൻ അവന്റെ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ കൃഷ്ണൻ സ്വയം വൈദിക സാഹിത്യത്തിൽ നൽകിയിട്ടുള്ള പരിപൂർണ ജ്ഞാനം ഗ്രഹിച്ച് അവന്റെ മൗലികമായ സ്വാഭാവികമായ മനോഭാവത്തിലേക്ക് മടങ്ങുന്ന പക്ഷം അവന്റെ ജീവിതം വിജയപ്രദമാകും. ശ്രീല പ്രഭുപാദ് കി ജയ്. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലബ്ധ്വാ നിമിത്തമവ്യക്തം വ്യക്താവ്യക്ത ഭവദ്യുതാ യഥാ യോനി യഥാ ബീജം സ്വഭാവേന ബലീയസാ. ലബ്ധ്വാ നിമിത്തമവ്യക്തം വ്യക്താവ്യക്തം ഭവദ്യുതാ യഥാ യോനി യഥാ ബീജം സ്വഭാവേന ബലീയസാ. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലബ്ധ്വാ നിമിത്തമവ്യക്തം വ്യക്താവ്യക്തം ഭവത്യുതാ യഥാ യോനി യഥാ ബീജം സ്വഭാവേന ബലീയസാ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ജീവസത്ത ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളാണ് പുണ്യമായാലും പാപമായാലും അവന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനുള്ള അദൃശ്യ കാരണം.
ഈ അദൃശ്യ കാരണമാണ് ജീവസത്തയുടെ വ്യത്യസ്ത ശരീരങ്ങളുടെ മൂലകാരണം. തീഷ്ണമായ ആഗ്രഹം നിമിത്തം ജീവസത്ത ഒരു പ്രത്യേക കുടുംബത്തിൽ ജനിക്കുകയും അവന്റെ പിതാവിന്റെയോ മാതാവിന്റെയോ പോലുള്ള ശരീരം സ്വീകരിക്കുകയും ചെയ്യുന്നു. അവന്റെ ഇച്ഛാനുസൃതമാണ് സ്ഥൂലമോ സൂക്ഷ്മവുമായ ശരീരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഭാവാർത്ഥമേസി ഭക്തിവിദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരത്തിന്റെ ഒരു ഉൽപ്പന്നമാണ്. ഭഗവത്ഗീത 8:6 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ യം യം ഭാവി സ്മരൻ ഭാവം ത്യജത്യന്തി കളൈവരം തം തമേവ ഇതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ഒരുവൻ ശരീരം ത്യജിക്കുമ്പോൾ ഏതവസ്ഥയെയാണോ സ്മരിക്കുന്നത് അവൻ വീഴ്ച കൂടാതെ ആ അവസ്ഥയെ തന്നെ പ്രാപിക്കും. മരണസമയത്ത് എന്തിനെ കുറിച്ചാണോ ഓർക്കുന്നത് അതായിത്തീരും അല്ലെ. നേരത്തെ നമ്മൾ ഭരത മഹാരാജാവിന്റെ ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തു അല്ലെ, ഭഗവത്ഗീതയിലും ഭാഗവത്തിലൊക്കെ. ഭരത മഹാരാജാവ് മാനിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചു, അടുത്ത ജന്മം മാനായിട്ട്. മരണസമയത്ത് സൂക്ഷ്മ ശരീരത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നത് സ്ഥൂല ശരീരത്തിന്റെ കർമ്മങ്ങളാലാണ്. അപ്രകാരം ഒരുവന്റെ സ്ഥൂല ശരീരം അവന്റെ ജീവിതകാലത്തും സൂക്ഷ്മ ശരീരം മരണസമയത്തും പ്രവർത്തിക്കും. ആഗ്രഹത്തിന്റെ ശരീരം എന്ന് വിളിക്കപ്പെടുന്ന സൂക്ഷ്മ ശരീരമാണ് ഒരുവന്റെ പ്രത്യേക തരത്തിലുള്ള സ്ഥൂല ശരീരത്തിന്റെ വികാസത്തിന്റെ പശ്ചാത്തലം. ആ സ്ഥൂല ശരീരം അവന്റെ മാതാവിന്റെയോ പിതാവിന്റെയോ ശരീരം പോലെ ആയിരിക്കും. ഋഗ്വേദത്തിൽ പറയുന്നത് അനുസരിച്ച് ലൈംഗിക ബന്ധത്തിന്റെ സമയത്ത് മാതാവിന്റെ ശരീരത്തിൽ നിന്നുള്ള സ്രവങ്ങൾ പിതാവിൻ്റെതിനേക്കാൾ അധികമാണെങ്കിൽ ആ കുട്ടിക്ക് സ്ത്രീ ശരീരവും, പിതാവിന്റെ ശരീരത്തിൽ നിന്നുള്ള സ്രവങ്ങൾ മാതാവിൻ്റെതിനേക്കാൾ അധികമാണെങ്കിൽ ആ കുട്ടിക്ക് പുരുഷ ശരീരവും ലഭിക്കും. ജീവസത്തയുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന അതിസൂക്ഷ്മങ്ങളായ പ്രകൃതി നിയമങ്ങളാണ് ഇവയെല്ലാം. ഒരു മനുഷ്യജീവി അവന്റെ സൂക്ഷ്മ ശരീരം കൃഷ്ണാഭോഗത്തിൽ വികസിപ്പിക്കുവാൻ അഭ്യസിക്കപ്പെടുന്ന സമയം മരണസമയത്ത് സൂക്ഷ്മ ശരീരം ഒരു സ്ഥൂല ശരീരം സൃഷ്ടിക്കുകയും ആ ശരീരത്തിൽ അവൻ കൃഷ്ണന്റെ ഒരു ഭക്തനായി തീരുകയും ചെയ്യും. അഥവാ അവൻ അതിലും പരിപൂർണനാകുന്ന പക്ഷം വീണ്ടും ഒരു ഭൗതിക ശരീരം സ്വീകരിക്കാതെ തൽക്ഷണം ആത്മീയ ശരീരം നേടി ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. ആത്മാവിന്റെ ദേഹാന്തര പ്രവേശ പ്രക്രിയ ഇതാണ്. അതുകൊണ്ട് ഒരിക്കലും ലഭിക്കുകയില്ലാത്ത ഇന്ദ്രിയ ചാരിതാർത്ഥ്യത്തിന് വേണ്ടിയുള്ള കരാറിലൂടെ മനുഷ്യ സമൂഹത്തെ ഏകോപിപ്പിക്കുവാൻ ശ്രമിക്കാതെ ജനങ്ങളെ കൃഷ്ണാബോധമുള്ളവരാക്കേണ്ടതും ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകേണ്ടതും എങ്ങനെയെന്ന് അഭ്യസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ശരിയും സത്യവുമായ ഇക്കാര്യം ഏതു കാലത്തും അനിവാര്യമാണ്. പ്രഭുപാദകീയ 55ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യശ പ്രകൃതി സംഗേന പുരുഷസ്യ വിപര്യഃ ആസീത് സ ഏവ നചീരാദീശ സംഘാത് വിലീയതേ. യശ പ്രകൃതി സംഗേന പുരുഷസ്യ വിപര്യഃ ആസീത് സ ഏവ നചിരാദീശ സംഘാത് വിലീയതേ. ഭൗതിക പ്രകൃതിയുമായി സമ്പർക്കമുള്ളതിനാൽ ജീവസത്ത ഒരു പിന്നോക്ക അവസ്ഥയിലാണ്. പക്ഷെ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ അവനെ പരമദൈവത്വം പുരുഷനായ ഭഗവാനുമായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭക്തനുമായോ സഹവസിക്കേണ്ടത് എങ്ങനെയെന്ന് അഭ്യസിപ്പിച്ചാൽ ഈ പിന്നോക്ക അവസ്ഥ തരണം ചെയ്യിക്കാൻ കഴിയും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. പ്രകൃതി എന്ന വാക്കിന് ഭൗതിക പ്രകൃതി എന്നാണ് അർത്ഥം. പുരുഷൻ എന്ന പദത്തെ പരമദൈവത്വ പുരുഷനായ ഭഗവാനായി പരാമർശിക്കാം. ഒരുവൻ കൃഷ്ണന്റെ സ്ത്രീ ശക്തിയായ
പ്രകൃതിയുമായുള്ള സഹവാസം തുടരാൻ ആഗ്രഹിക്കും. പ്രകൃതിയെ ആസ്വദിക്കുവാൻ തനിക്ക് കഴിവുണ്ടെന്ന വ്യാമോഹത്താൽ കൃഷ്ണനിൽ നിന്ന് വേർപെടുകയും ചെയ്താൽ അവൻ തന്റെ ബദ്ധജീവിതം തുടരണം. എങ്ങനെ തന്നെ ആയാലും അവൻ തന്റെ അവബോധം മാറ്റുകയും മൂലവ്യക്തിയായ പുരുഷം ശാശ്വതം അഥവാ പരമോന്നതനോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുചരന്മാരോട് സംസർഗത്തിലാവുകയും ചെയ്താൽ അവന് ഭൗതിക പ്രകൃതിയുടെ കുരുക്കുകളിൽ നിന്നും പുറത്തു കടക്കുവാൻ കഴിയും. ഭഗവത്ഗീത 4:9 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ജന്മകർമ്മചമേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ. ഒരുവൻ പരമോന്നതനായ വ്യക്തിയെ, കൃഷ്ണനെ, അദ്ദേഹത്തിന്റെ നാമം, രൂപം, കർമ്മങ്ങൾ, ലീലകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. ഇത് അവനെ എപ്പോഴും കൃഷ്ണനുമായുള്ള സമ്പർക്കത്തിൽ നിലനിർത്തും. തത്വാദേഹം പുനർജന്മനൈതി മാമേതി സോ അർജുന. അപ്രകാരം ഒരുവനെ അവന്റെ സ്ഥൂല ശരീരം ത്യജിച്ചതിനു ശേഷം മറ്റൊരു സ്ഥൂല ശരീരം സ്വീകരിക്കാതെ ആത്മീയ ശരീരം സ്വീകരിച്ച് ഭവനത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും. അങ്ങനെ അവന് ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കം ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ അവസാനിപ്പിക്കാനാവും. ചുരുക്കത്തിൽ ജീവാത്മാവ് ദൈവത്തിന്റെ നിത്യസേവകനാണെങ്കിലും, ഭഗവാന്റെ നിത്യസേവകനാണെങ്കിലും ഭൗതിക ലോകത്തിലേക്ക് വരുന്ന അവൻ അതിനുമേൽ മേൽക്കോയ്മ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ഭൗതികാവസ്ഥകളാൽ ബന്ധിതനാകും. വിമോചനമെന്നാൽ അവൻ ഈ മിഥ്യാബോധം ത്യജിക്കുകയും ഭഗവാന് വേണ്ടിയുള്ള മൗലികമായ സേവനം വീണ്ടെടുക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. ഒരുവന്റെ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഈ മടക്കത്തെ മുക്തി എന്ന് വിളിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ മുക്തിർ ഹിത്വാന്നതാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. 56-57 ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. അയം ഹി ശ്രുതസമ്പന്ന ശീലവൃത്ത ഗുണാലയഃ ധൃതവ്രതോ മൃദുർദാന്ത സത്യവാങ് മന്ത്രവിച്ഛുഭിഃ ഗുർവജ്ഞദിതി വൃദ്ധാനാം ശുശ്രൂഷരനഹം കൃതഃ സർവഭൂതസുഹൃത്സാധുർമിതാവാകനസൂയഃ. അയം ഹി ശ്രുതസമ്പന്ന ശീലവൃത്ത ഗുണാലയഃ ധൃതവ്രതോ മൃദുർദാന്ത സത്യവാങ് മന്ത്രവിച്ഛുഭിഃ ഗുർവജ്ഞദിതി വൃദ്ധാനാം ശുശ്രൂഷരനഹം കൃതഃ സർവഭൂതസുഹൃത്സാധുർമിതാവാകനസൂയഃ. അജാമിളൻ എന്നു പേരുള്ള ഈ ബ്രാഹ്മണൻ അവന്റെ ജീവിതത്തിന്റെ ആരംഭകാലത്ത് എല്ലാ വൈദിക സാഹിത്യങ്ങളും നന്നേ ഹൃദിസ്ഥമാക്കിയിരുന്നു. നല്ല പെരുമാറ്റത്തിന്റെയും സ്വഭാവത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും സദ്ഗുണങ്ങളുടെയും സംഭരണിയായിരുന്നു അവൻ. വൈദിക ശാസനങ്ങളുടെ നിർവഹണത്തിൽ കർശനക്കാരനായിരുന്ന അവൻ വളരെ ശാന്തനും സൗമ്യനും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയവനുമായിരുന്നു. അതിലുപരി അവൻ എല്ലായ്പ്പോഴും വളരെ സത്യസന്ധനും വേദമന്ത്രങ്ങൾ ചൊല്ലാൻ അറിയുന്നവനും വളരെ പരിശുദ്ധനുമായിരുന്നു. അജാമിളൻ അവന്റെ അധ്യാത്മിക ഗുരുവിനെയും അഗ്നിദേവനെയും അതിഥികളെയും ഗൃഹത്തിലെ മുതിർന്ന അംഗങ്ങളെയും വളരെയധികം ബഹുമാനിച്ചിരുന്നു. തീർച്ചയായും അവൻ മിഥ്യാഭിമാനത്തിൽ നിന്നും മുക്തനുമായിരുന്നു. എല്ലാ ജീവസത്തകളെയും തുല്യരായി കണ്ടിരുന്ന ധർമ്മിഷ്ഠനായിരുന്ന അവൻ വിഡ്ഢിത്തങ്ങൾ പുലമ്പുകയോ ആരോടെങ്കിലും അസൂയപ്പെടുകയോ ചെയ്തിരുന്നില്ല. ഭാവാർത്ഥ യമരാജന്റെ ആജ്ഞാപാലകർ യമദൂതന്മാർ പുണ്യപാപങ്ങളെ കുറിച്ചും ഒരു ജീവസത്ത എങ്ങനെയാണ് ഭൗതിക ലോകത്തിൽ ബന്ധിതനാകുന്നതെന്നും വിശദീകരിക്കുകയായിരുന്നു. അജാമിളന്റെ ജീവചരിത്രം വിവരിച്ചുകൊണ്ട് അവൻ ജീവിതാരംഭത്തിൽ വൈദിക സാഹിത്യങ്ങൾ പഠിച്ച അഭിജ്ഞനായ പണ്ഡിതനായിരുന്നുവെന്നും അവർ പറഞ്ഞു. ശുദ്ധിയും വൃത്തിയും നല്ല പെരുമാറ്റവും ഉണ്ടായിരുന്ന അജാമിളൻ എല്ലാവരോടും ദയവുള്ളവനായിരുന്നു. വാസ്തവത്തിൽ അവൻ സകല സദ്ഗുണങ്ങളുടെയും വിളനിലമായിരുന്നു. മറ്റു വാക്കുകളിൽ അവൻ തികച്ചും പരിപൂർണനായ ഒരു ബ്രാഹ്മണനെ പോലെയായിരുന്നു.
ഒരു ബ്രാഹ്മണൻ ക്രമീകൃത തത്വങ്ങൾ പിന്തുടരുന്നതിന് പൂർണ്ണമായും പുണ്യവാനും സകല സദ്ഗുണങ്ങളും തികഞ്ഞവനുമായിരിക്കണമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പുണ്യത്തിന്റെ ലക്ഷണങ്ങൾ ഈ ശ്ലോകങ്ങളിൽ വിശദമാക്കിയിട്ടുണ്ട്. ധൃതവ്രതം എന്നാൽ ധൃതം വ്രതം സ്ത്രീ സംഘരാഹിത്യാത്മക ബ്രഹ്മചര്യ രൂപം എന്ന അർത്ഥം ആണെന്ന് വീരരാഘവാചാര്യർ അഭിപ്രായപ്പെടുന്നു. മറ്റു വാക്കുകളിൽ ഒരു പരിപൂർണ ബ്രഹ്മചാരി എന്ന നിലയിൽ ബ്രഹ്മചര്യത്തിന്റെ നിയമങ്ങളും ക്രമങ്ങളും പിന്തുടരുന്ന അജാമിളൻ വളരെ മൃദുലഹൃദയനും സത്യസന്ധനും പരിശുദ്ധനുമായിരുന്നു. ഈ യോഗ്യതകളെല്ലാം ഉണ്ടായിട്ടും അവൻ എങ്ങനെ അധപ്പതിച്ചു എന്നും യമരാജന്റെ ശിക്ഷാഭീഷണിക്ക് വശംവദനായെന്നും ഇനി വരുന്ന ശ്ലോകങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. അടുത്തത് 58, 59, 60 ശ്ലോകം. ഇവിടെ യമകിങ്കരന്മാര് അജാമിളന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുകയാണ് അല്ലെ. എന്താണ് കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു, പിന്നീട് മുതിർന്നപ്പോഴും എങ്ങനെയാണ് തെറ്റിലേക്ക് പോയത് എന്നൊക്കെ പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദാസൗ വനം യാദാ പിതൃസന്ദേശകൃദ്വിജഃ ആദായ തദാ വൃത്താ ഫലപുഷ്പ സമിത്കുശാൻ തദർശകാമിനം ഗച്ഛിച്ഛുദ്രം സഹ ഭുജിഷ്യാ പീത്വാ ച മധുമൈരേയം മദാഗൂർണീതനേത്രയാ മത്തയാ വിശ്ലതന്നീവ്യാ വ്യാപേദം നിരപത്രപം ക്രീഡന്തമനുഗായന്തം ഹസന്തമനയാന്തികേ ഏകദാസോ വനം യാദാ പിതൃസന്ദേശകൃദ്വിജഃ ആദായ തദാ വൃത്താ ഫലപുഷ്പാ സമിത്കുശാൻ തദർശകാമിനം ഗച്ഛിച്ഛുദ്രം സഹ ഭുജിഷ്യാ പീത്വാ ച മധുമൈരേയം മദാഗൂർണീതനേത്രയാ മത്തയാ വിശ്ലതന്നീവ്യാ വ്യാപേദം നിരപത്രപം ക്രീഡന്തമനുഗായന്തം ഹസന്തമനയാന്തികേ. ഒരിക്കൽ ഈ അജാമിള ബ്രാഹ്മണൻ അവന്റെ പിതാവിന്റെ ആജ്ഞയനുസരിച്ച് പുഷ്പങ്ങളും പഴങ്ങളും സമിതം കുശം എന്നീ 2 തരം പുല്ലുകളും ശേഖരിക്കുന്നതിന് വനത്തിൽ പോവുകയുണ്ടായി. ഗൃഹത്തിലേക്ക് മടങ്ങുന്നതിനിടയിൽ അവൻ അധമനായ ഒരു ശൂദ്രൻ ലജ്ജാഹീനനായി കാമാർത്തിയോടെ ഒരു അഭിസാരികയെ പുണരുന്നതും ചുംബിക്കുന്നതും കാണാനിടയായി. അത് ശരിയായ നടപടി തന്നെയാണെന്ന മട്ടിൽ പുഞ്ചിരിയോടെ പാട്ട് പാടിക്കൊണ്ട് ഒരു മറവുമില്ലാതെയായിരുന്നു ശൂദ്രന്റെ ആസ്വാദനം. അവനും അഭിസാരികയും മദ്യപിച്ചിരുന്നു. വസ്ത്രങ്ങൾ അയഞ്ഞൊളിഞ്ഞ വേശ്യയുടെ കണ്ണുകൾ മദ്യലഹരിയിൽ വട്ടം കറങ്ങിക്കൊണ്ടിരുന്നു. അജാമിളൻ കാണുമ്പോൾ അതായിരുന്നു അവരുടെ അവസ്ഥ. ഭാവാർത്ഥി നിസിഭക്തി വേദാന്ത സാംസ്കൃത പ്രഭുപാദ. പൊതുനിരത്തിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ അജാമിളൻ ഇവിടെ വിവരിച്ചിരിക്കുന്നത് പോലെ തീരെ തരം താഴ്ന്ന ഒരു ശൂദ്രനെയും വേശ്യയെയും കാണാനിടയായി. കഴിഞ്ഞുപോയ യുഗങ്ങളിൽ പോലും മദ്യപാനം പതിവായിരുന്നില്ലെങ്കിലും എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നില്ല. കലിയുടെ ഈ യുഗത്തിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ലജ്ജാഹീനരാകിയാൽ അത്തരം പാപങ്ങൾ എല്ലായിടത്തും കാണപ്പെടുന്നു. വളരെ പണ്ടൊരു പരിപൂർണ ബ്രഹ്മചാരിയായിരുന്നപ്പോൾ കണ്ട മദ്യലഹരിയിലായ ആ ശൂദ്രന്റെയും വേശ്യയുടെയും അനാശ്വാസ പ്രവൃത്തികളുടെ രംഗം അജാമിളനെ ബാധിച്ചു. ഇന്ന് അത്തരം പാപങ്ങൾ ധാരാളം സ്ഥലങ്ങളിൽ കാണാനാവും. അത്തരം കാഴ്ചകൾ കാണാനിടയാകുന്ന ഒരു ബ്രഹ്മചാരി ശിഷ്യന്റെ അവസ്ഥ നാം ആലോചിക്കണം. യമനിയമങ്ങൾ അങ്ങേയറ്റം കർക്കശമായി പാലിക്കാത്ത ഒരു ബ്രഹ്മചാരി വിദ്യാർത്ഥിക്ക് അത്തരം സന്ദർഭങ്ങളിൽ പതറാതെ പിടിച്ചു നിൽക്കുവാൻ വളരെ പ്രയാസമാണ്. ഇത് തന്നെ ആയാലും വളരെ ഗൗരവത്തിൽ കൃഷ്ണാബോധം സ്വീകരിക്കുന്ന ഒരുവന് പാപങ്ങൾ സൃഷ്ടിക്കുന്ന പ്രകോപനങ്ങളെ ചെറുത്തു നിൽക്കുവാൻ കഴിയും. നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ നാം അവിഹിത ലൈംഗിക ജീവിതം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം, മാംസഭക്ഷണം എന്നിവ കർശനമായി നിരോധിച്ചു. ഈ കലിയുഗത്തിൽ മദ്യപിച്ച് അർദ്ധനഗ്നിയായ ഒരു സ്ത്രീ മദ്യപാനായ ഒരു പുരുഷനെ ആശ്ലേഷിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്ന രംഗം സാധാരണ കാഴ്ചയാണ്. പ്രത്യേകിച്ചും പാശ്ചാത്യ നാടുകൾ അത്തരം കാഴ്ചകൾ കണ്ടതിന് ശേഷം ഒരുവനെ സ്വയം നിയന്ത്രിക്കുക വളരെ പ്രയാസകരമായിരിക്കും. എന്നിരുന്നാലും
കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരുവന് ക്രമീകൃത തത്വങ്ങളെ മുറുകെ പിടിക്കാനും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുവാനും കഴിയുന്ന പക്ഷം കൃഷ്ണൻ തീർച്ചയായും അവനെ സംരക്ഷിക്കും. തീർച്ചയായും തന്റെ ഭക്തൻ ഒരിക്കലും പരാജിതനാവുകയില്ലെന്ന് കൃഷ്ണൻ പറയും. കൗന്ദേയാ പ്രതിജാനഹി നമേ ഭക്ത പ്രണശ. അതുകൊണ്ട് കൃഷ്ണാബോധം പരിശീലിക്കുന്ന എല്ലാ ശിഷ്യന്മാരും ക്രമീകൃത തത്വങ്ങൾ കർശനമായി പാലിക്കുന്നതിലും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലും ഉറച്ചു നിൽക്കണം. അപ്പോൾ ഒന്നിനെയും ആരെയും ഭയപ്പെടേണ്ടതില്ല. അല്ലാത്ത പക്ഷം ഒരുവന്റെ അവസ്ഥ വളരെ അപകടമായിരിക്കും, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. പിതായ ഗൗരപ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് ഒരാള് ബന്ധനത്തിലാവുന്നത് എന്നതിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതം ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നു. എന്താ പറയുന്നത്, ഒരു പട്ടുനൂൽ പുഴുവിനെ പോലെ അല്ലെ, അത് സ്വയം ഒരു വലയുണ്ടാക്കിയിട്ട് അല്ലെ, ഒരു കൂടുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളില് അത് പെട്ടുപോകുന്നു, അത് രക്ഷപ്പെടാൻ പറ്റാതെ. അതേപോലെ ഈ ഭൗതിക ലോകത്തിലെ മനുഷ്യര് അല്ലെ ഓരോരോ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയും വീണ്ടും വീണ്ടും ഇവിടെ ബന്ധനത്തിലാവുകയും ചെയ്യും. ഓരോ ആഗ്രഹങ്ങളും ഉണ്ടാവുകയും ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് വീണ്ടും ജനിക്കുകയും അങ്ങനെ വീണ്ടും മരിക്കുകയും, അങ്ങനെ ആഗ്രഹങ്ങൾ തുടരുന്നിടത്തോളം ഇവിടെ ഭൗതിക ലോകത്തിൽ തന്നെ തുടരേണ്ടതായിട്ടും വരുന്നു അല്ലെ. അതുപോലെ പറയുന്നതും ഭഗവാന്റെ സേവകരാണെന്നുള്ള കാര്യം മറന്നു പോയിരിക്കുന്നു, ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തില് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നു. ജീവസത്ത ഈശ്വരന്റെ ശാശ്വത സേവകനായവയാൽ സേവനം ചെയ്യുക എന്നതാണ് അവന്റെ സ്വാഭാവികമാണ്. സേവനം ചെയ്യണമെന്ന് അവൻ പക്ഷെ പരമോന്നതനായ ഭഗവാനുമായുള്ള തന്റെ വിസ്മരിക്കുന്നത് മൂലം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് കീഴിൽ സ്ഥിതി സമത്വം, മാനുഷികത, ജീവകാരുണ്യം ആദിയായ പേരുകളിൽ വിവിധ രീതിയിലുള്ള സേവനങ്ങൾ സ്വയം സൃഷ്ടിച്ച് നടത്തുന്നു. എങ്ങനെ തന്നെയായാലും ഒരുവൻ ഭഗവത്ഗീതാ സൂക്തങ്ങൾ ഉണർന്നുണ്ടായ വിവിധ പേരുകളിൽ ഭൗതിക സേവനം നടത്തുന്നതിനുള്ള എല്ലാ പ്രവണതകളും ഉപേക്ഷിക്കും. ഭഗവാനായി സേവനം ചെയ്യണമെന്ന് പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കും. ആൾക്കാര് പലതരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. ഇതൊക്കെ നല്ല പ്രവൃത്തികൾ തന്നെയാണ് അല്ലെ. ഇതിനെല്ലാം എന്നാ കർമ്മഫലങ്ങളുണ്ട്, അത് അനുഭവിക്കണം. തീർച്ചയായിട്ടും കുറെ പുണ്യപ്രവൃത്തികൾ ചെയ്താൽ ആ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. ഉപരിലോകങ്ങളിലേക്ക് പോവാം, സ്വർഗലോകങ്ങളിലേക്ക് അല്ലെ. ക്ഷീണേ പുണ്യേ മർത്യലോകം. അവിടെ സ്വർഗത്തിലേക്ക് പോയാലും അവിടുന്ന് പുണ്യം ക്ഷയിക്കുമ്പോൾ, പുണ്യത്തിന്റെ അളവ് തീരുമ്പോൾ ആ വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതായിട്ടുണ്ട് അല്ലെ. എന്നാൽ ആരാണോ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, ഭഗവാൻ ഭഗവത്ഗീതയിൽ നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് എല്ലാവരും ഭഗവത് സേവനത്തിലേക്ക് മാറണം.
ഭഗവാൻ സംതൃപ്തനായാൽ എല്ലാവരും സംതൃപ്തരാകും അല്ലെ. നേരത്തെ നമ്മൾ പഠിച്ചു, ആ ഒരു ചെടിയുടെ വേരിൽ വെള്ളമൊഴിക്കുകയാണെങ്കിൽ അതിന്റെ എല്ലാ ശാഖകൾക്കും അല്ലെ, ഇലകൾക്കും എല്ലാറ്റിനും കിട്ടും അല്ലെ. അതുപോലെ തന്നെ ഭഗവാനെ സംതൃപ്തരാക്കുകയാണെങ്കിൽ എല്ലാ ദേവന്മാരും പിതൃക്കളും എല്ലാവരും സംതൃപ്തരാകും അല്ലെ. ഓരോരാളെയായിട്ട് സംതൃപ്തരാക്കാനായിട്ട് പാടുപെടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല അല്ലെ. ഒരാൾക്കാരെയും സംതൃപ്തരാക്കുക വളരെ പ്രയാസമാണ്. എന്നാൽ ഭഗവാനെ സംതൃപ്തനാക്കാൻ വളരെ എളുപ്പം സാധിക്കും അല്ലെ. ഭഗവാൻ തന്നെ പറയും, വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ ചോദിച്ചു അല്ലെ. പത്രം പുഷ്പം ഫലം തോയം. ആർക്കും എവിടെയും പ്രഭുപാദർ പറയുന്നു, നിങ്ങൾക്ക് പൂവും ഫലമൊന്നും കിട്ടിയില്ലെങ്കിൽ വെള്ളം എവിടെ പോയാലും, ലോകത്തിൽ എവിടെ പോയാലും വെള്ളം ലഭിക്കും അല്ലെ. ആ വെള്ളം അല്പം ഭഗവാന് സമർപ്പിക്കുവാനായിട്ട്, ഭഗവാൻ വേറെ വലിയ കാര്യങ്ങളൊന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് എളുപ്പമാണ് അല്ലെ. ഭക്തിയോടും സ്നേഹത്തോടും കൂടി നിങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത് സ്വീകരിക്കും. അശ്നാമി പ്രീത. അപ്പൊ മറ്റുള്ളവരെ സംതൃപ്തരാക്കുവാൻ വളരെ പ്രയാസമാണ് അല്ലെ. പ്രത്യേകിച്ചും മനുഷ്യരെ അല്ലെ. പലരും മനുഷ്യരെ സന്തോഷിപ്പിക്കുവാൻ, മനുഷ്യർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നല്ല കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും തീരാൻ പോകുന്നില്ല, അവരുടെ ദാരിദ്ര്യവും ദുഃഖവും ഒരിക്കലും തീരാനും പോകുന്നില്ല അല്ലെ. എന്തുകൊണ്ടാണ്? അവരുടെ കർമ്മഫലമാണ് അവരനുഭവിക്കുന്നത് അല്ലെ. അപ്പൊ അത് എന്ത് തന്നെ വെച്ചാലും അത് അനുഭവിച്ചേ തീരുള്ളൂ. അപ്പോ അതുകൊണ്ട് പറയുന്നു, ഭഗവാനെ സംതൃപ്തരാക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ സംതൃപ്തരാണ് അല്ലെ. ചില ആൾക്കാരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് മാനവ സേവ തന്നെയാണ് മാധവ സേവ. മനുഷ്യർക്കൊക്കെ ചെയ്യുന്ന സേവനം ഭഗവാനുള്ള സേവനം തന്നെയാണ്. അവരങ്ങനെ കരുതുന്നു അല്ലേ. എന്നാൽ മാധവ സേവ തന്നെയാണ്, മാനവ സേവ മാനവ സേവ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിന് കർമ്മഫലങ്ങളൊന്നുമില്ല. എന്നാൽ മാനവ സേവ, മനുഷ്യന് ചെയ്യുന്ന സേവനങ്ങൾക്കൊക്കെ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട്. അപ്പൊ നമ്മൾ ചാരിറ്റി ഒന്നും ചെയ്യണ്ട എന്നല്ല, എല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം അല്ലെ. ഏറ്റവും നല്ല പരോപകാരം എന്ന് ശ്രീചൈതന്യ മഹാപ്രഭു പറയുന്നത് അവർക്ക് കൃഷ്ണാബോധം നൽകുക എന്നുള്ളതാണ്. ഭാരതഭൂമിയിലെ മനുഷ്യ ജന്മയാരോ ജന്മസാർത്ഥകരി കരോ പരോപകാരം. ഭാരതഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഓരോരോ ആൾക്കാരും കൃഷ്ണാബോധം നേടുകയും മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുകയും ചെയ്യുക, മറ്റുള്ളവരെ കൃഷ്ണാബോധവാന്മാരാക്കി മാറ്റുക, അതിന് സഹായിക്കുക. അതാണ് യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത്. ഇന്ന് കാണാം ലോകത്തിലെ എല്ലായിടത്തും പല സ്ഥലങ്ങളിലും അല്ലെ, പല രാജ്യങ്ങളും യുദ്ധങ്ങൾ നടക്കുന്നു, പലതരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുന്നു അല്ലെ. എല്ലാവരും ഭയത്തിലാണ്, ഭീതിയിലാണ് അല്ലെ. പ്രഭുപാദർ പറയുന്നു ശാന്തി മന്ത്രം അല്ലെ, ഭഗവത്ഗീത 5:29 അല്ലെ. എന്താണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. എല്ലാറ്റിന്റെയും പരമമായിട്ടുള്ള ഭോക്താവ്, പരമ ആസ്വാദകൻ ഭഗവാനാണ്. എല്ലാം ഭഗവാന്റേതാണ്. ഇതാണ് ശാന്തി മന്ത്രം. പ്രഭുപാദർ പറയുന്നു ലോകത്തിലെ സമാധാനം ഉണ്ടാവാനുള്ള ഏക ശാന്തി മന്ത്രം ഇതാണ്. ഈ തത്വം മനസ്സിലാക്കുകയാണെങ്കിൽ ലോകത്തിൽ എല്ലായിടത്തും സമാധാനമുണ്ടാവും. അല്ലാതെ ഐക്യരാഷ്ട്രസഭകളുടെ ഒത്തുകൂടുകയും സമാധാന ചർച്ചകൾ ചെയ്തുകൊണ്ടൊന്നും ഒരിക്കലും സമാധാനം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. എന്താണ്? എല്ലാവരും കൃഷ്ണാബോധവാന്മാരാകണം. ഈ കാണുന്നതെല്ലാം ഭഗവാന്റേതാണെന്ന് അവർ മനസ്സിലാക്കണം. എങ്കിൽ ശത്രുതയോ യുദ്ധമോ അനാവശ്യ തർക്കങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പൊ ഓരോരോ രാജ്യങ്ങളും മറ്റുള്ളവരുടെ സമ്പാദ്യത്തിൽ, എണ്ണ സമ്പാദ്യം, സ്വർണ്ണ സമ്പാദ്യം, അങ്ങനെ എന്തൊക്കെ സമ്പാദ്യമുണ്ടോ അവരുടെ രാജ്യത്ത് അതൊക്കെ പിടിച്ചടക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളൊക്കെ നടത്തുന്നത് അല്ലേ. ഓരോ രാജ്യത്തും എന്തൊക്കെയുണ്ടോ അതൊക്കെ പിടിച്ചടക്കും അല്ലെ. നമ്മുടെ ദരിദ്ര രാജ്യമായിട്ട് നമുക്ക് കൂടുതലായിട്ട് പേടിക്കേണ്ടതായിട്ടില്ല അല്ലെ. ഇവിടെ എണ്ണയോ സ്വർണമോ ഒന്നും തന്നെ ഇല്ല അല്ലെ, ദരിദ്ര രാജ്യം. അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങൾ മറ്റുള്ളിടത്തൊക്കെ എന്താണ്, അവിടെ എണ്ണ കൂമ്പാരവും സ്വർണ്ണ കൂമ്പാരവും ഇതൊക്കെ ഉണ്ട് അല്ലെ. അതിലൊക്കെ കണ്ണു നട്ടിട്ടാണ് ഇങ്ങനെയുള്ള ആവശ്യ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. എന്തുകൊണ്ടാണ്? ഇതൊക്കെ നമുക്ക് കൈക്കലാക്കണം, ഇതൊക്കെ എന്റേതാക്കണം എന്ന് ഓരോ രാജ്യങ്ങളും വിചാരിക്കുന്നു. മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അവരുടെ ഭരണാധികാരി അവരൊക്കെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ കൈക്കലാക്കാം.
അങ്ങനെ ഓരോരാൾക്ക് അങ്ങനെ അവര് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ വേറൊരാൾ വന്നിട്ട് ഇതൊക്കെ കൈക്കലാക്കാനായിട്ട് അവരെ ആക്രമിക്കും അല്ലെ. ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ്? അവർക്ക് ശരിയായ അവബോധമില്ല അല്ലെ. ഇവര് കരുതുന്നു ഇതൊക്കെ എന്റേതാണ്, എന്റേതാക്കണം, എന്റെ സ്വന്തമാക്കണം. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിച്ചു, എന്റെ അടുത്ത് കുറെ സമ്പത്തുണ്ട്, ഇനി ഞാൻ മറ്റുള്ളവരെയൊക്കെ കൊന്നിട്ട് ഇതൊക്കെ ഈ ധനമൊക്കെ എന്റേതാക്കും അല്ലെ. ഇങ്ങനെയൊക്കെ കരുതുന്നത്. അപ്പോ അതുകൊണ്ടാണ് പ്രഭുപാദർ അതുകൊണ്ട് പറയുന്നു, ലോകത്തിനുള്ള ശാന്തി മന്ത്രമാണ് ഈ ഭഗവത്ഗീതയിലെ ഈ ശ്ലോകം. ഭക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാമാം ശാന്തി വെച്ച്. അപ്പൊ ഈ തത്വം എല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ എല്ലായിടത്തും സമാധാനമുണ്ട്, എല്ലായിടത്തും ശാന്തി ഉണ്ടാവും. അതുകൊണ്ട് എന്താണ്, ഓരോരുത്തരും കൃഷ്ണാബോധവാന്മാരാകണം. ഈ സമ്പത്ത് ഇതിന്റെ ഒക്കെ ഉടമ ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. എന്നാൽ ഇങ്ങനെയുള്ള കലഹങ്ങളും യുദ്ധങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പൊ നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പരോപകാരം എന്ന് പറയുന്നത് അവരെ കൃഷ്ണാബോധവാന്മാരാക്കാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു കൊണ്ടുപോയത് കൊണ്ടാണ് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പൊ പിന്നീട് ഇവിടെ യമകിങ്കരന്മാര് അജാമിളന്റെ ജീവചരിത്രം പറയുകയാണ് അല്ലെ. അജാമിളൻ കുട്ടിയായി ഇരിക്കുമ്പോൾ നല്ല രീതിയിൽ ജീവിച്ചിരുന്നതാണ് എന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും വളരെ ആത്മാർത്ഥതയോടെ എല്ലാവരോടും നല്ല പെരുമാറ്റം, സത്സ്വഭാവം, സദ്ഗുണങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാ വൈദിക സാഹിത്യങ്ങളും ഹൃദയസ്ഥമാക്കിയിരുന്നു എന്നും എല്ലാറ്റിനെ കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു. എല്ലാ വൈദിക സാഹിത്യങ്ങളും നന്നേ ഹൃദയസ്ഥമാക്കിയിരുന്നു. നല്ല പെരുമാറ്റത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും സദ്ഗുണങ്ങളുടെയും സംഭരണിയായിരുന്നു അവൻ. വൈദിക അനുശാസനങ്ങളുടെ നിർവ്വഹണത്തിൽ കർശനക്കാരനായിരുന്ന അവൻ വളരെ ശാന്തനും സൗമ്യനും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പരിപൂർണ നിയന്ത്രണത്തിലാക്കിയവനുമായിരുന്നു. അതിലുപരി അവൻ എല്ലായ്പ്പോഴും വളരെ സത്യസന്ധനും വേദമന്ത്രങ്ങൾ ചൊല്ലാൻ അറിയുന്നവനുമായിരുന്നു. വളരെ പരിശുദ്ധനുമായിരുന്നു. അജാമിളൻ അവന്റെ ആധ്യാത്മിക ഗുരുവിനെയും അഗ്നിദേവനെയും അതിഥികളെയും ഗൃഹത്തിലെ മുതിർന്ന അംഗങ്ങളെയും വളരെയധികം ബഹുമാനിച്ചിരുന്നു. തീർച്ചയായും അവൻ വിദ്യാഭിമാനത്തിൽ നിന്നും മുക്തനായിരുന്നു. എല്ലാ ജീവസത്തകളെയും തുല്യരായി കണ്ടിരുന്നു. ധർമ്മിഷ്ഠനായിരുന്ന അവൻ വിഡിത്തങ്ങൾ പുലമ്പുകയോ ആരോടെങ്കിലും അസൂയപ്പെടുകയോ ചെയ്തിരുന്നു. എല്ലാ സത്സ്വഭാവവും സദ്ഗുണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതായിരുന്നു ഈ കുട്ടി അല്ലേ. എങ്കിലും ഈ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയുണ്ടായി അല്ലെ. എന്താണ്? ഭഗവാന്റെ മായാശക്തി അല്ലെ. ഭഗവാൻ പറയുന്നത് എന്റെ തന്നെയാണ് മായാശക്തി അല്ലെ. അത് വളരെ ശക്തിമത്തായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അജാമിളനെ അടുത്ത ശ്ലോകങ്ങളുടെ അതിനെ കുറിച്ചിട്ട് പറയുന്നു. എങ്ങനെയാണ് ഇങ്ങനെ ഈ പാപകർമ്മങ്ങളൊക്കെ ചെയ്യാനിടയായിട്ടുണ്ടായിരുന്നത് എന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. പിതാവിന്റെ ആജ്ഞപ്രകാരം പുഷ്പങ്ങളും പഴങ്ങളും സമിതം കുശം എന്നീ 2 തരം പുല്ലുകളും ശേഖരിക്കുന്നതിന് വനത്തിൽ പോവുകയുണ്ടായി എന്ന് പറഞ്ഞു. പിതാവ് പറഞ്ഞയച്ചതാണ് പൂജയുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് വനത്തിൽ പോയിട്ട് അല്ലെ. അതിനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെ ഒരു ശൂദ്രനായിട്ടുള്ള ഒരു വ്യക്തിയും ഒരു അഭിസാരികയും തമ്മില് അവിടെ ഇന്ദ്രിയാസ്വാദനത്തിൽ ഏർപ്പെടുന്നതൊക്കെ കാണുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇതാണ് ശരിയായ ആസ്വാദനം എന്ന് തോന്നുകയുണ്ടായി. അതിൽ ആകൃഷ്ടനാവുകയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കാലം ചെറിയ കുട്ടിയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിരുന്നില്ല അല്ലെ. എന്നാൽ ഈ ഒരു രംഗം കണ്ടപ്പോൾ അത് മനസ്സിനെ സ്വാധീനിക്കുകയുണ്ടായിരുന്നു. പ്രഭാതര അതിന്റെ ഭാവാർത്ഥി പറയുന്നു, വളരെ പണ്ട് ഒരു പരിപൂർണ ബ്രഹ്മചാരിയായിരുന്നപ്പോൾ കണ്ട മദ്യലഹരിയിലാണ്ട ആ ശൂദ്രന്റെയും വേശ്യയുടെയും അനാശ്വാസ പ്രവൃത്തികളുടെ രംഗം അജാമിളനെ ബാധിച്ചു. ഇന്ന് അത്തരം പാപങ്ങൾ ധാരാളം സ്ഥലങ്ങളിൽ കാണാനാവും. അത്തരം കാഴ്ചകൾ കാണാനിടയാകുന്ന ഒരു ബ്രഹ്മചാരി ശിഷ്യന്റെ അവസ്ഥ നാം ആലോചിക്കണം.
യമനിയമങ്ങൾ അങ്ങേയറ്റം കർക്കശമായി പാലിക്കാത്ത ഒരു ബ്രഹ്മചാരി വിദ്യാർത്ഥിക്ക് അത്തരം സന്ദർഭങ്ങൾ പതറാതെ പിടിച്ചു നിൽക്കുവാൻ വളരെ പ്രയാസമാണ്. എന്തു തന്നെയായാലും വളരെ ഗൗരവത്തിൽ കൃഷ്ണാബോധം സ്വീകരിക്കുന്ന ഒരുവനെ പാപങ്ങൾ സൃഷ്ടിക്കുന്ന പ്രകോപനങ്ങളെ ചെറുത്തു നിൽക്കുവാൻ കഴിയും. നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ 4 യമനിയമങ്ങളും അല്ലെ, അവിഹിതമായിട്ടുള്ള ലൈംഗിക ജീവിതം, ലഹരി പദാർത്ഥങ്ങളും, ചൂതാട്ടം, മാംസഭക്ഷണം എന്നിവ കർശനമായി നിരോധിച്ചു. കലിയുഗത്തിൽ മദ്യപിച്ച് അർദ്ധനഗ്നയായ ഒരു സ്ത്രീ മദ്യപനായ ഒരു പുരുഷനെ ആശ്ലേഷിക്കുകയും ചുംബിക്കുകയും ചെയ്യുന്ന രംഗം സാധാരണ കാഴ്ചകൾ, പ്രത്യേകിച്ചും പാശ്ചാത്യ നാടുകളിൽ അത്തരം കാഴ്ചകൾ കണ്ടതിന് ഒരുവനെ സ്വയം നിയന്ത്രിക്കുക വളരെ പ്രയാസകരമാണ്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും നടക്കുന്നതാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു ബ്രഹ്മചാരിക്ക് ശരിയായ രീതിയിൽ ആ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക പ്രയാസമാണെന്ന് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് ഒരു ബ്രഹ്മചാരി അല്ലെ, അതുകൊണ്ടാണ് ബ്രഹ്മചാരികൾ കൂടുതൽ ഭൗതികമായിട്ട് വ്യക്തികളുമായിട്ടൊന്നും ഇടപഴകില്ല അല്ലെ. അവര് വേറെ തന്നെ അവരുടെ ആ ഒരു ജീവിത രീതിയാണ്. കൂടുതൽ പുറം ലോകവുമായിട്ട് അങ്ങനെ കൂടുതൽ ഇടപഴകി ചേരാത്ത ഇതാണ് പ്രവാചകൻ പറഞ്ഞ ഈ ലോകത്തില് നമ്മളെ അപ്പോഴും ഒരു സ്ഥലത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് എല്ലായിടത്തും കാണാനായിട്ട് പാടുന്ന, എല്ലായിടത്തും മദ്യപിക്കുന്ന, എല്ലായിടത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ. സാധാരണ തെരുവുകളിലുള്ള പട്ടികളും മറ്റുള്ള ജീവികളൊക്കെയാണ് ഇങ്ങനെ ചെയ്യുക അല്ലെ. കുരങ്ങനും അങ്ങനെയുള്ള ജീവികളൊക്കെയാണ് പരസ്യമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ ഇന്ന് എല്ലായിടത്തും പരസ്യമായിട്ട്, വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല ഇന്ന് ഇന്ത്യയിലും ധാരാളം സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം പാർക്കുകളും ബീച്ചുകളും ഇവിടെയൊക്കെ ഇതന്നെയാണ് കാര്യങ്ങൾ. എന്താ പറയാ, അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും അങ്ങനെ പൊതുജനങ്ങൾ കാണുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് യാതൊരു പ്രശ്നവുമല്ല. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദർ പറയുന്നു, ഇത് വളരെ ജാഗ്രവത്തായിരിക്കണം ബ്രഹ്മചാരികൾ എന്ന് പറയുന്നു. ജാമലിനെ സ്വാധീനിച്ചു അല്ലെ, അതുപോലെ അല്ലെ. എന്നാൽ പ്രഭുപാദരി എന്താ പറയാ, എല്ലായിടത്തും പല സ്ഥലങ്ങളിലും അങ്ങനെ എടുത്തെടുക്കുന്നത്. ശ്രീ പ്രഭുപാദർ അമേരിക്കയിലായിരുന്നു കുറയ്ക്കാൻ അല്ലെ. അങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നവരെയൊക്കെയാണ് പ്രഭുപാദരി കൃഷ്ണ ഭക്തന്മാരാക്കി മാറ്റുന്നത് അല്ലെ. അവിടെ വരുമ്പോൾ സത്സംഗങ്ങളിൽ വരുമ്പോ എന്താ ചെയ്യാ, ഓരോരോ വ്യക്തികളും അവരുടെ 2-3 ഗേൾ ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് വരിക അല്ലെ. പ്രഭുപാദർ അവരെയൊക്കെ ഉപദേശിച്ച് നേരെയാക്കി, ഇത് ശരിയായിട്ടുള്ളതല്ല, ഇത് പാപപ്രവൃത്തിയാണ്, നിനക്ക് ഒരു സ്ത്രീയുമായിട്ട് ബന്ധം പാടാം, നിനക്ക് അവളെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരൊക്കെ ഉപദേശിക്കുകയുണ്ടായി. അതിൽ കുറെ ആൾക്കാരൊക്കെ മാറുകയും ഒരു സ്ത്രീയെ മാത്രം സ്വീകരിക്കും, അവരെ വിവാഹം കഴിക്കും, അവരുടെ കുടുംബജീവിതം നയിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ പ്രഭുപാദരെ ആദ്യകാലങ്ങളിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് സഹായിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള 3 ദമ്പതിമാരായിരുന്നു. അപ്പൊ അങ്ങനെ ധാരാളം ആൾക്കാരെ പ്രഭുപാദർ തന്നെ ഉപദേശിച്ച് അവരെയൊക്കെ മാറ്റുകയുണ്ടായി, വിദേശത്തുള്ളവരൊക്കെ. അപ്പൊ ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് അവർക്ക് മാറാനായിട്ട് സാധിക്കും. ഒരിക്കലും പ്രഭുപാദരെ ശിഷ്യന്മാരൊക്കെ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഒരു സ്ഥലത്ത് ഡ്രസ്സൊന്നും ധരിക്കാത്ത സ്ത്രീയും പുരുഷന്മാരൊക്കെ എവിടെ ഒരു ധ്യാനത്തിലിരിക്കുന്ന പോലെ ഇരുന്നിട്ട് ഉള്ള ഒരവസ്ഥയിലേക്ക് അവിടത്തേക്കായിരുന്നു കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അവർക്ക് ശിഷ്യന്മാർക്കും അറിയില്ല, ഞങ്ങൾ ധ്യാനം നടത്തുന്നുണ്ട്, അവിടേക്ക് നിങ്ങളെ സ്വാമിയെ കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ശിഷ്യന്മാര് കൂട്ടിപ്പോയപ്പോഴ് എല്ലാവരും നഗ്നരായിട്ട് അവിടെ ഇരുന്നിട്ട് എന്തോ പഴത്തിന്റെ തൊലിയൊക്കെ പോലുള്ള വസ്തുക്കളൊക്കെ കത്തിച്ചിട്ട് അതിന്റെ പുകയൊക്കെ ശ്വസിച്ചിട്ട് അവര് അങ്ങനെ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. പ്രഭുപാദരെ അവിടെയും പോയി. വേറൊരു വ്യക്തിയാണെങ്കിൽ എന്താണ്, ശിഷ്യന്മാരെയൊക്കെ ചീത്ത പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചു പോരും അല്ലെ. പ്രഭുപാദർ ജീവദയ, അവിടെയും ഏതോ ഒരു ജീവാത്മാവിനെ രക്ഷിക്കുവാനുണ്ട്, അതിനാണ് ഭഗവാൻ ഇവിടേക്ക് അയച്ചിട്ടുള്ളത്. പ്രഭുപാദരെ അവിടെ പോവുകയും അവരോടൊക്കെ, എന്നാൽ അവരുടെ ബാഹ്യമായിട്ടുള്ള ആരൂപങ്ങളൊന്നും പ്രഭുപാദരെ നോക്കിയില്ല. അവരെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് അല്ലെ. അവരുടെ ആ പുറം വസ്ത്രം അല്ലെ, അവരോട് പ്രഭുപാദർ പറയുകയുണ്ടായി, നിങ്ങളൊക്കെ വസ്ത്രം ധരിക്കാത്തപ്പോഴേ എത്ര സന്തോഷവാന്മാരാണ് അല്ലെ, നിങ്ങൾക്ക് നല്ല സുഖം തോന്നും അല്ലെ. എന്നാൽ നിങ്ങൾ ഈ ശരീരമാകുന്ന യഥാർത്ഥ വസ്ത്രം ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വളരെ ആനന്ദം ലഭിക്കും. ഒക്കെ ഭഗവാന്റെ
ശാശ്വതമായിട്ടുള്ള അംശമാണ്, ആത്മാവാണ്. ഈ ശരീരം എന്ന് പറയുന്നത് തന്നെ ഒരു വസ്ത്രമാണ്. ഇത് കൂടി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വളരെ സന്തോഷം ലഭിക്കും, ആനന്ദം ലഭിക്കും എന്ന് അവരോട് പറയുകയുണ്ട്. അപ്പൊ അങ്ങനെ അവരോട് ആ പ്രഭാഷണമൊക്കെ കഴിഞ്ഞപ്പോൾ പ്രഭുപാദർ പോകാൻ തുടങ്ങിയപ്പോൾ ഒരു വ്യക്തി അതിൽ നിന്നും എഴുന്നേറ്റ് വന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പ്രഭുപാദരുടെ കൂടെ വരികയുണ്ടായി. ഞാനും വരുന്നു അങ്ങയുടെ കൂടെ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പിന്നീട് പ്രഭുപാദരുടെ സെക്രട്ടറി ആയി, പിന്നീട് അദ്ദേഹം മഹാരാജായി. അദ്ദേഹം പ്രഭുപാദര് സമാധിയാവുന്നതിന് മുന്നേ തന്നെ പ്രഭുപാദർക്ക് വേറെ ഗ്രഹങ്ങളിലൊക്കെ പോയിട്ട് സേവനങ്ങൾ ചെയ്യാനായിട്ട് അവിടേക്ക് പോകുന്നുണ്ട്. പ്രഭുപാദർ പോകുന്നതിന്റെ മുന്നേ തന്നെ പ്രഭുപാദരുടെ സെക്രട്ടറി പോയി വേറെ സ്ഥലങ്ങളിലൊക്കെ വേറെ ഇങ്ങനെയുള്ള പതിതാത്മാക്കളുടെ സേവനങ്ങൾ ചെയ്യാൻ. പ്രഭുപാദര് സമാധിയാവുന്നതിന്റെ മുന്നേ തന്നെ ആ ശിഷ്യൻ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ അത്രയും ഒരു അവസ്ഥയിൽ പോലും പ്രഭുപാദർ അവിടെ പോലും പോയിട്ടൊരു ജീവാത്മാവിനെ അവിടുന്ന് രക്ഷിക്കുകയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരികയും. അപ്പോ അങ്ങനെ ഭഗവാന്റെ ഭക്തന്മാര് ലോകത്തിലെമ്പാടും സഞ്ചരിക്കുകയും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യും അല്ലെ. അങ്ങനെ ഭാഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാർ കൃഷ്ണാബോധം സ്വീകരിക്കുകയും അവരെ ഈ ഭൗതിക ലോകത്തിലെ കുരുക്കുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുകയും ചെയ്യും. അപ്പൊ അജാമിളൻ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന കുട്ടിയായിരിക്കുമ്പോൾ പിന്നീട് ആ ഒരു രംഗം അല്ലെ, ആ ഒരു അസോസിയേഷൻ കൊണ്ട് മോശപ്പെട്ട നിലയിലേക്ക് പതിച്ചു പോയി എന്നാണ് പറയുന്നത്. പാശ്ചാത്യ ദേശത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സർവ്വസാധാരണമാണെന്ന് പ്രഭുപാദൻ പറഞ്ഞു. എന്നിരുന്നാലും കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരുവന് ക്രമീകൃതത്വങ്ങളെ മുറുകെ പിടിക്കുവാനും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനും കഴിയുന്ന പക്ഷം കൃഷ്ണൻ തീർച്ചയായും അവനെ സംരക്ഷിക്കും. തീർച്ചയായും തന്റെ ഭക്തൻ ഒരിക്കലും പരാജിതനാവുകയില്ലെന്ന് കൃഷ്ണൻ പറഞ്ഞു. കൗന്ദേയ പ്രതിജാനഹി നമേ ഭക്ത പ്രണശ്യതി. അതുകൊണ്ട് കൃഷ്ണാബോധം പരിശീലിക്കുന്ന എല്ലാ ശിഷ്യന്മാരും ക്രമീകൃതത്വങ്ങൾ കർശനമായി പാലിക്കുന്നതിനും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിനും ഉറച്ചു നിൽക്കണം. അപ്പോൾ ഒന്നിനെയും ആരെയും ഭയപ്പെടേണ്ടതില്ല. അല്ലാത്ത പക്ഷം ഒരുവന്റെ അവസ്ഥ വളരെ അപകടകരമായിരിക്കും, പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ. എന്താണ്? ഭഗവാന്റെ ദിവ്യനാമം എപ്പോഴും ജപിക്കുകയും 4 യമനിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ മായാശക്തിയെ കൂടുതലായിട്ട് പേടിക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ. എപ്പോഴും മായ എപ്പോഴും ഉണ്ട് അല്ലെ. എപ്പോഴാണോ ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മള് അയക്കുന്നത്, ലൂസാക്കുന്നത്, അപ്പോഴ് മായ വന്നിട്ട് നമ്മളെ മുറുകെ പിടിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് പറയുന്നു, പ്രഭുപാദർ പറയുന്നു, എപ്പോഴും നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുകയും 4 യമനിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭയപ്പെടാനില്ല എന്ന് ഭഗവാൻ പറയുന്നു. നമ്മെ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല അർജുന അവർക്ക് പ്രഖ്യാപിച്ചോളൂ എന്ന് പറഞ്ഞു. ഹരിദാസ് ഠാക്കൂറൊക്കെ എന്താണ് പറയുന്നത്? അവിടെ ഹരിദാസ് ഠാക്കൂറിന്റെ അടുക്ക പകലും രാത്രിയും എല്ലാം അവിടെ ഒരു വേശ്യാസ്ത്രീ വന്നിരുന്നു അല്ലെ. എങ്കിലും ഹരിദാസ് ഠാക്കൂർ അവളിൽ ആകൃഷ്ടരായില്ല അല്ലെ. അവളെ കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ. അതാണ് ഒരു പരിശുദ്ധ ഭക്തൻ അല്ലെ. ആ അത്രയും മോശപ്പെട്ട അവസ്ഥയിലുള്ള ഒരു വ്യക്തിയെയും കൃഷ്ണ ഭക്തയാക്കി മാറ്റിക്കൊണ്ട് അവളെ കൊണ്ട് തിരുനാമം ജപിക്കും, അവളെ ഉയർത്തിക്കൊണ്ടുവരികയും അല്ലെ. ഹരിദാസ് ഠാക്കൂറിന് വേണമെങ്കിൽ അവിടെ വിട്ടിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാം അല്ലെ. എന്നാൽ അവളെ കൂടി ഭക്തയാക്കുവാനായിട്ട് ഹരിദാസ് ഠാക്കൂർ ആഗ്രഹിച്ചു. അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കും, അവളെയും ഭക്തയാക്കിയിട്ട് മാറ്റി. ഇപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുകയും 4 യമനിയമങ്ങളൊക്കെ കർശനമായിട്ട് പിന്തുടരാനായിട്ട് പ്രഭുപാദർ പറഞ്ഞു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നാളെ ഗൗരപൂർണിമയാണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നോക്കാം. ഗൗരപൂർണിമയായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അടുത്ത അധ്യായം രണ്ടാമത്തെ അധ്യായം വിഷ്ണുദൂതന്മാര് അച്ചാമളനെ മോചിപ്പിക്കുന്നതൊക്കെയാണ്. ഇതില് 68 ശ്ലോകങ്ങളുണ്ട്. ഇനി 6 ശ്ലോകങ്ങൾ കൂടിയിട്ട് അടുത്ത ക്ലാസ്സിൽ ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം ജയ ശ്ലോക
ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് ക്ലാസ് ചുരുക്കാം. ഇപ്പൊ നാളെ ഗൗരവപൂർണിമയാണ്. സന്ധ്യ വരെ, ചന്ദ്രോദയം വരെ ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. ചന്ദ്രോദയം എന്ന് പറയുന്നത് മൂൺറൈസ് 6:35 കേട്ടോ. സന്ധ്യക്ക് 6:35 വരെ ഉപവാസമാണ്. പറ്റുന്ന രീതിയിൽ എടുക്കാം. ഏകാദശി പ്രസാദമൊക്കെ കഴിച്ചിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. നിർജ്ജലമായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഒരാളെ കൊണ്ട് സാധിക്കുന്ന പോലെ എടുക്കാം. ഇപ്പോൾ ഗ്രഹണമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, അപ്പോൾ ഒരു 7 മണി കഴിഞ്ഞിട്ട് ബ്രേക്ക് ചെയ്താൽ കുഴപ്പമില്ല. 6:35 മൂൺറൈസ് കാണിക്കുന്നത് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ വളരെ കാരുണ്യമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പോൾ പറ്റുന്ന രീതിയിൽ എടുക്കുക വ്രതം. പറ്റുന്നവരൊക്കെ ചൈതന്യ ചരിതാമൃതം വായിക്കുക, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളൊക്കെ. ഓക്കെ, കൂടുതൽ നാമം ജപിക്കുക. പ്രത്യേകിച്ചും പറഞ്ഞത് ചന്ദ്രഗ്രഹണ ദിവസം തന്നെ അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിക്കുവാൻ തെരഞ്ഞെടുത്തത് എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും നാമം ജപിപ്പിക്കുവാനായിട്ടാണെന്ന് പറയുന്നത്. എന്താണ് അങ്ങനെ ചന്ദ്രഗ്രഹണം ഉണ്ടാകുമ്പോൾ, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം ഒക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അങ്ങനെ എല്ലാവരെ കൊണ്ടും ദിവ്യനാമം ജപിപ്പിക്കുവാനായിട്ട് ആണ് ചൈതന്യ മഹാപ്രഭു ആ പൗർണമിയായിട്ടും ചന്ദ്രഗ്രഹണമുള്ള ആ സമയത്ത് തന്നെ അവതരിച്ചത് അല്ലെ. എല്ലാവരും എന്താണ് ഹരി ഹരി അല്ലെ, ഹരേ കൃഷ്ണ എന്നൊക്കെ ജപിച്ചുകൊണ്ടിരുന്നു എന്നത് അല്ലെ. നമ്മൾ നേരത്തെ എടുത്തു അല്ലെ, ശ്രീമദ് ഭാഗവതം എടുക്കുമ്പോൾ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഒക്കെ ഉണ്ടാകുന്നതിനെ കുറിച്ചിട്ടൊക്കെ അല്ലെ, രാഹു വന്നിട്ട് അതിനെ ആ ചന്ദ്രനെയും സൂര്യനെയും മറക്കുന്നതിനെ കുറിച്ചിട്ടും അല്ലെ, രാഹു എങ്ങനെയാണ് രാഹു ആയത് എന്ന ലീലകളൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ഓക്കെ, അപ്പോൾ നാളെ സന്ധ്യ വരെ ഉപവാസം എല്ലാവരും എടുക്കുക. പറ്റുന്ന രീതിയിൽ ഏകാദശി പ്രസാദം കഴിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നിർജ്ജലെടുക്കാൻ പറ്റുന്നവരെ അങ്ങനെ എടുക്കുക. ഓരോരാളുടെ എങ്ങനെയാണ് ഹെൽത്തൊക്കെ സാധിക്കുമെങ്കിൽ നിർജ്ജല എടുക്കുക. അപ്പോൾ നല്ല ചൂടുമാണ് ഇപ്പോഴും, നോക്കിയിട്ട് ചെയ്യാൻ. ഹരേ കൃഷ്ണ. കുറച്ചൊക്കെ വെള്ളം കുടിച്ചിട്ട് എടുക്കാൻ എന്ന് പറയും. അങ്ങനെ അത് സജ്ജല, അത് അത്ര എന്താ പറയാ, അത് അങ്ങനെ നിർജ്ജലം പോലെ തന്നെ ഏകദേശം അതന്നെ. വേറെ ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ അത്യാവശ്യം വളരെ എന്താ പറയാ, നമ്മൾ ഇങ്ങനെ തൊണ്ട വരണ്ടൊക്കെ പോകുമ്പോൾ അല്പം വെള്ളം കുടിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയും. എന്നാലും ഒരുപാട് കുടിക്കാതെ. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം.